नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचन्द्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय तद्भक्ताय नमो नमः। आनन्दलीलामय विग्रहाय हेमापदिव्याच विसुन्दराय तस्मै महाप्रेमरसप्रदाय श्रीचैतन्यचन्द्राय नमो नमस्ते। श्रीचैतन्यचन्द्राय नमो नमस्ते। चैतन्यचन्द्राय नमो नमस्ते। हरे कृष्ण। അപ്പൊ ഇനി 4 ദിവസം കൂടെ ഉള്ളൂ ഗൗരപൂർണിമക്ക്. മറക്കുന്നതിന് മുമ്പ് പറയട്ടെ, നാളെ ഏകാദശിയാണ്. അപ്പൊ എല്ലാവരും ഏകാദശി ഫാസ്റ്റിംഗ് എടുക്കുക. മരുന്നൊക്കെ കഴിക്കാം. പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ എന്താ കിഴങ്ങ് വർഗ്ഗങ്ങൾ, അങ്ങനെ അരി ഭക്ഷണം, ഗോതമ്പൊക്കെ ഒഴിവാക്കുക. പറ്റുന്നത്ര ആൾക്കാർ ചെയ്യുക. തീരെ ഹെൽത്ത് തീരെ വയ്യാത്ത ആൾക്കാർ ബുദ്ധിമുട്ടണമെന്നില്ല, കൂടുതൽ നാമം ജപിച്ചാൽ മതി. പറ്റുന്ന ആൾക്കാരൊക്കെ ഏകാദശി നാളെ എടുക്കണം. അമലക്കി ഏകാദശിയാണ് നാളെ. പിന്നെ അത് കഴിഞ്ഞ് 18-ന്, അതായത് ഈ വെള്ളിയാഴ്ച ഗൗരപൂർണിമ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ച ആ ദിവസം പൂർണിമയായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. വൈകുന്നേരം വരെ ഫാസ്റ്റ് ചെയ്യുള്ളൂ, അതായത് രാത്രി വരെയൊന്നുമില്ല. അന്ന് വൈകുന്നേരം തന്നെ. ഇപ്പൊ 18-ന് രാവിലെ നിങ്ങൾ ഏകാദശി ഫാസ്റ്റിംഗ് ആയിട്ട് എടുക്കാം, ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട്. വൈകുന്നേരം ഒരു 6-6:30 ആകുമ്പോൾ ബ്രേക്ക് ചെയ്യാം. ആരൊക്കെയാണോ മംഗലാപുരത്തിന്റെ അടുത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെ മംഗലാപുരത്തെ അമ്പലത്തില് വലിയ പരിപാടി ഉണ്ട്. 18-ാം തീയതി വൈകുന്നേരം അഭിഷേകം ഉണ്ടാവും ഭഗവാന്റെ, പിന്നെ കീർത്തനം ഉണ്ടാവും, ഡാൻസ് ഉണ്ടാവും, പിന്നെ പ്രവചനം ഉണ്ടാവും, പിന്നെ അത് കഴിഞ്ഞ് പ്രസാദം. അപ്പം അവിടെ പോകാൻ പറ്റുന്ന ആൾക്കാര് ദയവേത് അവിടെ പോവാ. ഇല്ലാത്തവര് ഓൺലൈനിൽ നമുക്ക് കാണാം. 18-നാണ് ഗൗരപൂർണിമ. അപ്പം ഓൾമോസ്റ്റ് ഞാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ പറഞ്ഞു തീരാനായി. അന്ത്യലീലയിലെത്തി. അതായത് അവസാനം 24-ാം വയസ്സിലാണ് ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിക്കുന്നത്. സന്യാസം സ്വീകരിച്ചത് എന്തിനു വേണ്ടിയിട്ടാ? മായാവാദികളെ ഭഗവാന്റെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കാരണം മായാവാദികൾ പറയുന്ന ഭഗവാന്റെ രൂപമില്ല, അങ്ങനെ, പിന്നെ നാമം ജപിക്കില്ല. അപ്പം അതൊക്കെ നാമൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മഹാപ്രഭു സന്യാസം സ്വീകരിച്ചത്. ബാക്കിയുള്ള 24 വർഷം സന്യാസിയായിട്ട് മഹാപ്രഭുയുടെ ലീലകളുണ്ട്. അപ്പൊ മഹാപ്രഭു ഒരിക്കൽ ജാരിക്കണ്ട് എന്ന് പറഞ്ഞൊരു വനത്തിലേക്ക് പോയപ്പോൾ അവിടെ കുറെ വന്യമൃഗങ്ങൾ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അല്ലെ, നരി, പുലി, പിന്നെ ആന, അങ്ങനെ കുറെ മൃഗങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ മൃഗങ്ങളും ആത്മാക്കളാണല്ലേ. അവർ ഈ ശരീരം ഏതോ കർമ്മം കൊണ്ട് ആ ശരീരത്തിലായി എന്ന് മാത്രം. അപ്പം സ്വയം കൃഷ്ണ ഭഗവാൻ വരുന്നത് കണ്ടപ്പം ഈ മൃഗങ്ങൾക്കൊക്കെ അതിയായ ആനന്ദം ഉണ്ടായി. മഹാപ്രഭു ഹരി ഹരി എന്ന് പറഞ്ഞ് ജപിച്ചപ്പം എല്ലാവരും എന്താ പറയാ, ശത്രുതയൊക്കെ മറന്ന് എല്ലാ മൃഗങ്ങളും നൃത്തം ചെയ്തു എന്ന് പറയുന്നു. ഡുലെ ഡുലെ ഗൗരചന്ദ് ഹരി ഗുണഗായി. അപ്പം ശ്രീല പ്രഭുപാദർ പറയുന്നു, നമുക്ക് ആ മൃഗങ്ങളെ കൊണ്ടെങ്കിലും ജപിപ്പിക്കാൻ പറ്റില്ല, മനുഷ്യരെ കൊണ്ടെങ്കിലും നമ്മൾ ജപിപ്പിക്കാൻ ശ്രമിക്കണം എന്ന് പറയുന്നു. മനുഷ്യജന്മം അതുകൊണ്ട് അത്രയും വളരെ വിരളമായി കിട്ടുന്നതാണ്, പ്രാധാന്യമുള്ള ജന്മമാണ് അല്ലെ. അപ്പൊ ചൈതന്യ മഹാപ്രഭു മൃഗങ്ങളെ പോലും എന്താ പറയാ ഹരിനാമം കൊടുത്തു എന്ന് പറയുന്നു. പിന്നെ രൂപഗോസ്വാമി ഏത് പുസ്തകമാണ് രൂപഗോസ്വാമി എഴുതിയത്? നമ്മൾ പഠിക്കുന്ന ഒരു പുസ്തകം ആർക്കറിയാം? ഭക്തിരസാമൃത സിന്ധു. വെരി ഗുഡ്. ഭക്തിരസാമൃത സിന്ധു, നെക്ടർ ഓഫ് ഡിവോഷൻ. ഭക്തിരസാമൃത സിന്ധു എഴുതിയത് രൂപഗോസ്വാമി. രൂപഗോസ്വാമി ആരാ? രൂപഗോസ്വാമി രൂപമഞ്ജരിയാണ്. മഞ്ജരികൾ എന്ന് പറഞ്ഞാൽ 14-15 വയസ്സുള്ള ബാലികകള്, അവര് അഷ്ടസഖികള്, എന്താ പറയാ, ലളിത, വിശാഖ, ഇന്ദുലേഖ, അവരൊക്കെ സേവ ചെയ്യുന്ന മഞ്ജരികൾ. ആ മഞ്ജരികളാണ് രൂപഗോസ്വാമി സനാതന ഗോസ്വാമി ആയിട്ട് വന്നത്. രൂപമഞ്ജരിയാണ് രൂപഗോസ്വാമി. രൂപഗോസ്വാമി എന്താ പറയാ, വളരെ വലിയ പണ്ഡിതനായിരുന്നു. പക്ഷെ ആ സമയത്ത് മുസ്ലിം അധികാരിയായിരുന്നു, ഹുസൈൻ ഷാ ആണ് ഭരിച്ചിരുന്നത്. അതുകൊണ്ട് അവരുടെ കീഴിൽ 2 പേരും, സനാതന ഗോസ്വാമി ചേട്ടനാണ്, രൂപഗോസ്വാമി അനിയൻ, 2 പേരും കൂടെ സാഖർ മാലിക്കും ദബീർ ഖാസായിട്ട് അവിടെ സേവ ചെയ്തു. പിന്നീട് രൂപഗോസ്വാമി അവിടെ റിസൈൻ ചെയ്തിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ പോവുകയും അവിടുന്ന് മഹാപ്രഭുവിന്റെ കാരുണ്യം കിട്ടി. മഹാപ്രഭു 10 ദിവസം കൊണ്ട്
എന്താ പറയാ ഭക്തിരസാമൃത സിന്ധുവിന്റെ അതായത് ഭക്തിയെ കുറിച്ചിട്ട് രൂപ ഗോസ്വാമിക്ക് ക്ലാസ് കൊടുത്തു 10 ദിവസം. പക്ഷെ മഹാപ്രഭു പറഞ്ഞു, ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത് ഒരു ഡ്രോപ്പ്, ഒരു ബിന്ദു മാത്രം. അതായത് എന്താ പറയാ ഭക്തി എന്ന ആ സാഗരത്തിൽ മുങ്ങി തപ്പിയപ്പോൾ ഒരു ചെറിയ മുത്ത് മാത്രം ഞാൻ എനിക്ക് തരുന്നു. അതാണ് രൂപ ഗോസ്വാമി ഭക്തിരസാമൃത സിന്ധു ആയിട്ട് എഴുതി അത് ശ്രീല പ്രഭുപാദർ നമുക്ക് നമ്മുടെ ഭാഷയിൽ തർജ്ജമ ചെയ്തു തന്നു. അപ്പം രൂപ ഗോസ്വാമി അവിടെ മഹാപ്രഭുവിന്റെ ശരണം പ്രാപിച്ച് പിന്നീട് മഹാപ്രഭു രൂപ ഗോസ്വാമിയെ വൃന്ദാവനത്തിലേക്ക് അയക്കുകയും വൃന്ദാവനത്തിൽ പോയി രൂപ ഗോസ്വാമി ഒരുപാട് പുസ്തകങ്ങൾ എഴുതുകയും ചെയ്തു. ഇപ്പൊ ഭക്തിരസാമൃത സിന്ധു ഇപ്പൊ അത് നമുക്ക് മലയാളത്തിലും കിട്ടുന്നുണ്ട്. അപ്പം അതൊക്കെ എന്താ പറയാ അതീന്ദ്രമായ പുസ്തകങ്ങളാണ്. സാധാരണ ഒരു പുസ്തകമല്ല ഭക്തിരസാമൃത സിന്ധു. നിങ്ങളൊക്കെ വായിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ആ പുസ്തകം എഴുതിയത് രൂപ ഗോസ്വാമി. പിന്നെ രൂപ ഗോസ്വാമിയുടെ ചേട്ടനാണ് സനാതൻ ഗോസ്വാമി. സനാതൻ ഗോസ്വാമിയും ചൈതന്യ മഹാപ്രഭുവിനെ തേടി പോയി. അപ്പൊ ഹുസൈൻ ഷാ ആദ്യം സനാതൻ ഗോസ്വാമിയെ വിട്ടില്ല, അവരെ ജയിലിൽ അടച്ചു. കാരണം അവരൊക്കെ റിസൈൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ഹുസൈൻ ഷാ എന്നെ വെട്ടിച്ച് സനാതൻ ഗോസ്വാമി ജയിൽ ചാടി മഹാപ്രഭുവിന്റെ അടുത്തേക്ക് എത്തി. മഹാപ്രഭു പിന്നീട് സനാതൻ ഗോസ്വാമിക്കും ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്ത് സനാതൻ ഗോസ്വാമി വൃന്ദാവനത്തിൽ പോയി ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതി എന്താ പറയാ കംപ്ലീറ്റ് ആയിട്ട് അവിടെ ശരണാഗതി സറണ്ടർ ആയി ചൈതന്യ മഹാപ്രഭുവിന്. പിന്നീട് ഒരുപാട് ലീലകളുണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ സന്യാസ ലീല. പക്ഷെ സന്യാസി ആയിരിക്കുമ്പോൾ ഒരു സന്യാസി ഒരുപാട് ഭക്ഷണം കഴിക്കില്ല, അല്ലെ, മിതമായിട്ടേ കഴിക്കും. പക്ഷെ രാമചന്ദ്ര പുരി എന്നൊരു ഒരു ഭക്തനായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരുപാട് അപരാധം ചെയ്യായിരുന്നു. രാമചന്ദ്ര പുരി ചൈതന്യ മഹാപ്രഭുവിനെ വീട്ടിലേക്ക് ക്ഷണിക്കും, ഒരുപാട് പ്രസാദമൊക്കെ കൊടുക്കും. അപ്പൊ ചൈതന്യ മഹാപ്രഭു കഴിക്കും. ചൈതന്യ മഹാപ്രഭു ആരാ? ജഗന്നാഥനാണ്. ജഗന്നാഥൻ ചപ്പൻ ഭോഗമൊക്കെ കഴിക്കും, അല്ലെ, അപ്പൊ കഴിക്കും. പിന്നെയും വേണ്ടാന്ന് പറഞ്ഞാലും പിന്നീട് രാമചന്ദ്രപുരി ഒരുപാട് പ്രസാദം കൊടുക്കും. പക്ഷെ എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടാകുമ്പം രാമചന്ദ്രപുരി എന്താ പറയാ അപരാധങ്ങൾ ചെയ്യും. അതായത് ഒരുപാട് കുറ്റപ്പെടുത്തും. സന്യാസിയല്ലേ അങ്ങനത്തെ ഇത്രയും ഭക്ഷണം കഴിക്കുന്ന, അത്യാഹാരം പാടില്ലല്ലോ സന്യാസിക്ക് എന്ന് പറഞ്ഞ് ഒരുപാട് വൈഷ്ണവ അപരാധങ്ങൾ രാമചന്ദ്രപുരി ചെയ്യുമായിരുന്നു. പിന്നീട് പ്രകാശാനന്ദ സരസ്വതി എന്ന് പറഞ്ഞൊരു മായാവതി സന്യാസിയെ ചൈതന്യ മഹാപ്രഭു കാണുകയും എല്ലാ സന്യാസിമാരിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ചൈതന്യ മഹാപ്രഭു. കാരണം മഹാപ്രഭു മായാവാദി ഗുരു, അതായത് കേശവ് ഭാരതിയിൽ നിന്നാണ്, മായാവാദി സന്യാസിയിൽ നിന്നാണ് സന്യാസം സ്വീകരിച്ചെങ്കിലും അദ്ദേഹം ഒരു വൈഷ്ണവനായിരുന്നു. ഭഗവാനാണ്, പക്ഷെ ഭക്തന്റെ രൂപത്തിൽ അഭിനയിക്കുകയാണ്, അല്ലെ. കാരണം നമുക്കൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി ഹരേ കൃഷ്ണ മന്ത്രമാണ് ഈ കലിയുഗത്തിൽ ഉള്ള കലിയുഗ ധർമ്മം എന്ന് പറഞ്ഞു തരാൻ വേണ്ടി. അപ്പം പ്രകാശാനന്ദ സരസ്വതി മായാവതി സന്യാസിയായിരുന്നു. മായാവതി സന്യാസികൾ ഒരുപാട് വേദാന്ത സൂത്രങ്ങളൊക്കെ പഠിക്കും, വേദാന്തമൊക്കെ പഠിക്കും, പക്ഷെ നാമം ജപിക്കില്ല. അപ്പം ചൈതന്യ മഹാപ്രഭു അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു സ്ഥലത്ത് പോയിരിക്കും. പക്ഷെ അദ്ദേഹത്തിൽ നിന്ന് വരുന്ന ആ ഒരു ബ്രഹ്മജ്യോതി, അല്ലെ, ഭഗവാനിൽ നിന്ന് വരുന്ന ആ ഒരു ബ്രഹ്മൻ, ആ ലൈറ്റ് കണ്ടപ്പോൾ അവർക്കൊക്കെ മനസ്സിലായി ഇതൊരു സാധാരണ വ്യക്തിയല്ല. അപ്പൊ പ്രകാശാനന്ദ സരസ്വതി പോയി ചോദിച്ചു, അങ്ങ് എന്താ മായാവതി സന്യാസിയായിട്ടും വേദാന്ത സൂത്രങ്ങളൊന്നും പഠിക്കാത്തത്? മഹാപ്രഭു പറഞ്ഞു, എന്റെ ഗുരു പറഞ്ഞിരുന്നു, ഈശ്വരപുരി, നീ ഒരു വിഡ്ഢിയാണ്, അതുകൊണ്ട് നിനക്ക് വേദാന്ത സൂത്രം ഒന്നും മനസ്സിലാവില്ല, ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ നാമം ജപിക്കുന്നതെന്ന് പറയും. എന്നിട്ട് നാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പ്രകാശാനന്ദ സരസ്വതി പറഞ്ഞു കൊടുക്കുകയും അവസാനം പ്രകാശാനന്ദ സരസ്വതി വൈഷ്ണവനായി മാറി, പ്രബോധാനന്ദ സരസ്വതിയായി മാറും. പിന്നീട് അവസാനം ചൈതന്യ മഹാപ്രഭു രാമാനന്ദ റായ് എന്നൊരു ഭക്തനെ കണ്ടുമുട്ടും. രാമാനന്ദ റായ് ആരായിരുന്നറിയോ? അർജുനൻ. അതായത് ദ്വാപര യുഗത്തിൽ ഭഗവാൻ കൃഷ്ണൻ വന്നപ്പോൾ അർജുനൻ വന്നു. അതേ അർജുനൻ കലിയുഗത്തിൽ കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോൾ രാമാനന്ദ റായി ആയിട്ട് വന്നു. അപ്പൊ ഭഗവാന്റെ സന്തത സഹചാരികളാണ് ഇവരൊക്കെ, സാധാരണ വ്യക്തികളല്ല, നിത്യസിദ്ധരാണ്. അപ്പൊ രാമാനന്ദറായി ശൂദ്രനായിരുന്നു, ഒരു ഗവർണറായിരുന്നു, ഗൃഹസ്ഥനായിരുന്നു. ചൈതന്യ മഹാപ്രഭു ബ്രാഹ്മണനാണ്, സന്യാസിയാണ്. എങ്കിൽ കൂടെ ശുദ്ധ ഭക്തന്മാര് തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ വളരെ സന്തോഷം ഉണ്ടാവും. അങ്ങനെ ചൈതന്യ മഹാപ്രഭു രാമാനന്ദറായിനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. ചൈതന്യ മഹാപ്രഭു ആരോടും രാസലീലയെ പറ്റിയോ രാധാറാണിയെ പറ്റിയോ സംസാരിക്കില്ല, കാരണം എല്ലാവരും തെറ്റിദ്ധരിക്കും. പക്ഷെ രാമാനന്ദ റായിനോട് മാത്രം മഹാപ്രഭു ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ ചൈതന്യ മഹാപ്രഭു രാധാകൃഷ്ണനാണെന്നുള്ളത് രാമാനന്ദ റായിക്ക് കാണിച്ചു കൊടുക്കും. ശ്രീകൃഷ്ണ ചൈതന്യ രാധാകൃഷ്ണ നെഹി അന്യ, അല്ലെ. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാൽ രാധാകൃഷ്ണന്മാരാണ്. കൃഷ്ണൻ മാത്രല്ല,
കൃഷ്ണനാണ്, പക്ഷെ രാധാറാണിയുടെ കളറിലും ഭാവത്തിലുമാണ് വന്നത്. അപ്പം രാമാനന്ദറായി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ ചൈതന്യ മഹാപ്രഭു രാധയും കൃഷ്ണനായി മാറി. അപ്പം ആ ഒരു ദർശനം രാമാനന്ദറായിക്ക് മാത്രമാണ് കിട്ടിയത്. അപ്പൊ രാമാനന്ദറായി ചോദിച്ചു, അങ്ങ് ആരാണ്? രാധയാണോ കൃഷ്ണനാണോ? അങ്ങ് ചൈതന്യ മഹാപ്രഭു ആണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. മഹാപ്രഭു ചോദിച്ചു, നീ എന്താ പറയുന്നേ? നിനക്ക് തോന്നുന്നതായിരിക്കും, കാരണം നീ അത്രയും നല്ല ശുദ്ധ ഭക്തനായതുകൊണ്ടാ എനിക്ക് രാധയും കൃഷ്ണയും കാണാൻ പറ്റുന്നത്. പക്ഷെ മഹാപ്രഭു കാണിച്ചു കൊടുക്കുന്നതാണ്. കാരണം ഞാൻ അദ്ദേഹം ആരാണെന്നുള്ളത് രാമാനന്ദറായിക്ക് മാത്രം അദ്ദേഹം കാണിച്ചു കൊടുക്കും. അപ്പം കലിയുഗത്തിൽ നമുക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം കിട്ടിയാൽ മാത്രം മതി, ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാൻ മോക്ഷപ്രാപ്തി ഉറപ്പാണ്. പക്ഷെ ഒരുപാട് പേർക്ക് ചൈതന്യ മഹാപ്രഭു ആരാണെന്ന് അറിയില്ല. കാരണം മഹാപ്രഭു എപ്പോഴും ഒരു ഗുപ്ത അവതാരാണ്, അതായത് സീക്രട്ട് ആയിട്ടുള്ള ഒരു അവതാരമാണ്. അവസാന കാലം ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ് പുരിയിലാണ് പോയത്. കാരണം അദ്ദേഹത്തിന്റെ അമ്മ സച്ചിമാതാവ് പറഞ്ഞു, നീ വൃന്ദാവനത്തിൽ പോകരുത്, ജഗന്നാഥ് പുരിയിൽ നീ താമസിച്ചാ എനിക്ക് നിന്നെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ് പുരിയിലാണ് പോയത്. അപ്പൊ ഇതാണ് നിങ്ങൾ കണ്ടു കാണും അല്ലെ, രഥയാത്ര ഒരുപാട് സ്ഥലത്ത് നടക്കുന്നുണ്ട്. കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് രഥയാത്ര നടക്കും. ഇപ്പൊ ലോക്ക്ഡൌൺ ആയതുകൊണ്ടാവാത്തത്. അപ്പം ഈ കറുത്ത് ഒരു വിഗ്രഹം, അതാണ് ജഗന്നാഥൻ, കൃഷ്ണനാണ്. ജഗന്നാഥൻ കൃഷ്ണൻ തന്നെയാണ്, പക്ഷെ വൃന്ദാവനവാസികളായിട്ടുള്ള ആ ഒരു വിരഹഭാവത്തിലാണെന്ന് മാത്രം. കണ്ണൊക്കെ ഇങ്ങനെ വലുതായി, കൈയും കാലൊക്കെ ഉള്ളിൽ പോയിട്ട് ദാരുബ്രഹ്മൻ രൂപത്തിൽ. ഇതാണ് മരപ്രഭു എന്ന് പറഞ്ഞത് പൂണ്ടാൻ. അപ്പം ആ മരപ്രഭുവായിട്ട് ഭഗവാൻ വന്നതാണ്. മരത്തിലാണ് ഭഗവാനെ ഉണ്ടാക്കിയത് ജഗന്നാഥനെ. പിന്നെ ആ ജഗന്നാഥന്റെ കൂടെ ഒരു വെള്ള രൂപത്തിലുള്ളത് ബലരാമൻ, പിന്നെ നടുക്കുള്ളത് സുഭദ്ര. ഇവര് മൂന്നാളെയാണ് രഥത്തിൽ വെച്ചിട്ട് രഥം വലിക്കാറ്. അപ്പം ജഗന്നാഥൻ രാധാറാണിയുടെ വിരഹത്തിലാണ്, ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെ, പക്ഷെ രാധാറാണി കൃഷ്ണന്റെ വിരഹത്തിലാണുള്ളത്. ഭാവം രാധാറാണിയുടെ. അപ്പൊ ആ വിപ്രലംബ ഭാവം രണ്ടുപേരും, നമ്മള് വീട്ടുകാരെ കൂടെ തന്നെ നിൽക്കുമ്പോൾ നമുക്ക് അവരങ്ങനെ ഓർമ്മയുണ്ടാവില്ല. പക്ഷെ നമ്മൾ അവരോട് വിട്ട് നിൽക്കുമ്പോഴാണ് ആ വ്യക്തിയെ പറ്റി നമ്മൾ കൂടുതൽ ഓർക്കുക, അല്ലെ, ആ വിരഹഭാവം ഉണ്ടാവുക. അപ്പൊ ചൈതന്യ മഹാപ്രഭു അതുപോലെ ജഗന്നാഥപുരി പോയി അവിടെ സേവ ചെയ്തു. അവിടെ ജഗന്നാഥ രഥയാത്രയൊക്കെ നടക്കുമ്പോൾ മഹാപ്രഭു ഒരുപാട് സങ്കീർത്തനം പാടി ഇങ്ങനെ ഒരു ഭാവ സ്റ്റേജിലാണ്. അതായത് എപ്പോഴും കരഞ്ഞ് ഇടക്കിടക്ക് അബോധാവസ്ഥയിലൊക്കെ ആയി, ശബ്ദമൊക്കെ ഇടറി, കണ്ടൊക്കെ ഇടറി, ഒരുപാട് വേർത്ത്, അങ്ങനെ ഒരു അവസ്ഥ. അതായത് ഭാവ സ്റ്റേജിലാണ് ചൈതന്യ മഹാപ്രഭു ഉണ്ടാവുക. ആ സമയത്ത് നിത്യാനന്ദ പ്രഭു, അദ്വൈതാചാര്യ എല്ലാവരും കൂടി ഉണ്ടാവും. അങ്ങനെയാണ് ആക്ച്വലി ജഗന്നാഥ് പുരിയിൽ മാത്രമായിരുന്നു രഥയാത്ര. പക്ഷെ ശ്രീല പ്രഭുപാദർ ജഗന്നാഥ രഥയാത്ര ലോകമെമ്പാടും എത്തിച്ചു, എല്ലായിടത്തും. കാരണം ജഗന്നാഥ് പുരിയില് ഈ ഫോറിനേഴ്സിനെ കേട്ടില്ല, അതായത് പാശ്ചാത്യ ദേശത്ത് എബ്രോഡുള്ള ആൾക്കാരെ കേട്ടില്ല, പിന്നെ മുസ്ലിംസിന് പ്രവേശനമില്ല. അപ്പൊ അവരൊക്കെ അവിടെയുള്ള ചക്രം കാണും. ജഗന്നാഥ് പുരിയിൽ വലിയൊരു ചക്രമുണ്ട് മേലെ, സുദർശന ചക്രം. അത് കണ്ടാ ഭഗവാനെ കാണുന്നതിന് തുല്യമാണെന്ന് പറയും. അപ്പൊ സനാതൻ ഗോസ്വാമി, രൂപ ഗോസ്വാമി ബ്രാഹ്മണരാണെങ്കിലും അവരൊക്കെ മുസ്ലിം അധികാരിയുടെ കൂടെ ജോലി ചെയ്തു. പിന്നെ ആരാ? ഹരിദാസ് ഠാക്കൂർ മുസ്ലിം ആയിട്ടാണ് ജനിച്ചത്. അതുകൊണ്ട് അവരെയൊന്നും ജഗന്നാഥ് പുരിയിൽ കയറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ജഗന്നാഥൻ വർഷത്തിലൊരിക്കൽ പുറത്തു വരും എല്ലാവർക്കും ദർശനം തരാൻ വേണ്ടി. അങ്ങനെയാണ് ജഗന്നാഥ രഥയാത്രയുള്ളത്. അപ്പം ഒരു ദിവസം ഒരു മാതാജി അവിടെ ദർശനത്തിന് വന്നു. പക്ഷെ ഒരുപാട് ജനങ്ങൾ ഉള്ളതുകൊണ്ട് ജഗന്നാഥനെ കാണാൻ പറ്റിയില്ല. അപ്പം ചൈതന്യ മഹാപ്രഭു ജഗന്നാഥന് മുമ്പിൽ നിൽക്കുമ്പോഴോ എപ്പോഴും ബോധം കെട്ട് വീഴുന്നതുകൊണ്ട് അദ്ദേഹം അവരുടെ ഗരുഡ സ്തംഭമുണ്ട്, അതിന്റെ പെന്നിൽ പോയി ഒളിച്ചു നിന്നിട്ട് ജഗന്നാഥനെ നോക്കും. കാരണം ആ വിരഹത്തിൽ അദ്ദേഹത്തിന് വിരഹം താങ്ങാൻ കഴിയാതെ അബോധാവസ്ഥയിലാകും. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി, അത് ഉണ്ടാവാണ്ടിരിക്കാൻ അദ്ദേഹം ലാസ്റ്റ് പോയി നിൽക്കും അമ്പലത്തിന്റെ. അപ്പൊ ഒരു മാതാജി വന്നിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ തോളത്ത് കയറി ഭഗവാൻ ജഗന്നാഥന്റെ ദർശനം എടുത്തു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, കുഴപ്പമില്ല, കാരണം ഭഗവാന്റെ ദർശനം എടുക്കാൻ വേണ്ടിയിട്ട് ആർക്കും ഏത് അറ്റം വരെ പോവാം ഭഗവാന്റെ സേവ ചെയ്യാൻ. ജഗന്നാഥ രഥയാത്ര കഴിഞ്ഞിട്ട് ഭഗവാനെ ഗുണ്ടിജ അമ്പലത്തിലാണ് കൊണ്ടുപോയി സ്ഥാപിക്കുക. അപ്പൊ ആ അമ്പലം ഗുണ്ടിജ മാർജൻ, അതായത് മാർജൻ എന്ന് പറഞ്ഞാൽ ക്ലീൻ ചെയ്യുക, അവിടെ വൃത്തിയാക്കുന്നത് ചൈതന്യ മഹാപ്രഭു അവിടെ ചെയ്യുമായിരുന്നു. എല്ലാ ഭക്തന്മാരും ഒരുപാട് വെള്ളമൊക്കെ ചൈതന്യ മഹാപ്രഭുയുടെ മേലെ കൂടെ ഒഴിക്കും. അപ്പൊ അത് അഭിഷേകം പോലെയും ആയി, അമ്പലമൊക്കെ വൃത്തിയാക്കി. അങ്ങനെ ഒരുപാട് ലീലകൾ. അവസാനം ചൈതന്യ മഹാപ്രഭു ശ്രീമദ് ഭാഗവതം എല്ലാ ദിവസവും കേൾക്കുമായിരുന്നു ഗദാധർ പണ്ഡിത്തിൽ നിന്ന്. അങ്ങനെ മഹാപ്രഭു അവസാനം ലീലകൾ അവസാനിപ്പിച്ച് തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് പോയി. അപ്പം രാധാകൃഷ്ണന്മാരെ കൂടെയുള്ള ഗോപിമാരാണ് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നപ്പം ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെയുള്ള സന്തത സഹചാരികളൊക്കെ ആ ഗോപിമാരാണെന്ന് പറയുന്നു. അപ്പം ചൈതന്യ മഹാപ്രഭു രാധാകൃഷ്ണനും ഒന്നാണ്.
പിന്നെ ഗോപിമാരെന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെയുള്ള ആൾക്കാർ. അപ്പം ഗോലോക വൃന്ദാവനത്തിൽ ഗോലോക ചാർട്ടിൽ നിങ്ങൾ നോക്കിയാൽ രാധാകൃഷ്ണന്മാരുണ്ടാവും, അഷ്ടസഖികൾ ഉണ്ടാവും, കൂടെ തന്നെ ചൈതന്യ മഹാപ്രഭുവിനെ പ്രീതി നേടിയ എളുപ്പത്തിൽ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാം. പക്ഷെ കൃഷ്ണൻ രാധാകൃഷ്ണന്മാരെ പ്രസാദപ്പെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഒരുപാട് സേവ ചെയ്ത് ഒരുപാട് ശുദ്ധമായിട്ട് മാത്രമേ നമുക്ക് ആ ഒരു സ്റ്റേജിലേക്ക് എത്താൻ പറ്റൂ. പക്ഷെ ചൈതന്യ മഹാപ്രഭു ഒരു കാര്യങ്ങളും ഡിമാൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചാൽ മാത്രം മതി. ഈ കലിയുഗത്തിൽ അത്രയും നമോ മഹാവതന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമനെ ഗൗരദിശനം. അത്രയും കാരുണ്യമാണ് ചൈതന്യ മഹാപ്രഭുവിന്. നമുക്കൊക്കെ എത്രയോ പുണ്യം ചെയ്തതുകൊണ്ട് ആ മഹാപ്രഭുവിനെ കുറിച്ച് അറിയാൻ പറ്റിയത്. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ 18-ാം തീയതി ഗൗരപൂർണിമയാണ്. അത് നമ്മൾ എങ്ങനെയാണ് ജന്മാഷ്ടമി അല്ലെ, ശ്രീകൃഷ്ണ ജന്മാഷ്ടമി സെലിബ്രേറ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഗൗരപൂർണിമ. അപ്പൊ എല്ലാവരും പറ്റുന്നത്ര ഫാസ്റ്റിംഗ് ചെയ്യുക. പിന്നെ ചൈതന്യ മഹാപ്രഭു ഒരു പുസ്തകങ്ങളൊന്നും അങ്ങനെ എഴുതിയില്ല. പക്ഷെ ആകെ ഉള്ളത് ശിഷ്ടാഷ്ടകം എന്ന് പറഞ്ഞിട്ട് 8 വരികൾ ചൈതന്യ മഹാപ്രഭുവിന്റെ വക നമുക്ക് തന്നിരുന്നു. ഈ ശിഷ്ടാഷ്ടകം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യം, അല്ലെങ്കിൽ തിരുനാമം എങ്ങനെയാണ് ജപിക്കേണ്ടത്, എന്ത് ഭാവത്തിലാണ് ജപിക്കേണ്ടത്, തിരുനാമം ജപിച്ചാലുള്ള ഗുണം എന്താ, ഇതൊക്കെ പറയുന്ന ശ്ലോകങ്ങളാണ്. അപ്പം ഇവിടെ ആർക്കെങ്കിലും ശിഷ്ടാഷ്ടകം അറിയോ ചൊല്ലാൻ? ഹരേ കൃഷ്ണ. ഇല്ല? ഇന്ദിരമാതാജി കുറച്ച് ചൊല്ലിക്കോ, പിന്നെ സുവർണപ്രഭ മാതാജിക്കും ചൊല്ലാം കേട്ടോ. ആദ്യത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ മാതാജി. ഇന്ദിരമാതാജി അറിയോ അല്ല? ഹരേ കൃഷ്ണ. കാണുന്നില്ലേ? കാണുന്നുണ്ട് മാതാജി, കാണുന്നുണ്ട്. എല്ലാവരും ഇത് പഠിക്കാൻ ശ്രമിക്കണം. ശിഷ്ടാഷ്ടകം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. മാതാജി. നിർവാപണം ശ്രേയസൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവതോ ജീവനം ആനന്ദാംബുധിവർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മാസ്നപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ഓക്കെ മാതാജി, ഞാൻ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യട്ടെ, എന്നിട്ട് മാതാജി അടുത്തത് ചൊല്ലിക്കോളൂ. അപ്പം ചേതോദർപ്പണ മാർജനം എന്താ പറയുന്നത്? ഒരു കണ്ണാടിയിൽ പുക മൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ണാടി കാണാൻ പറ്റില്ല അല്ലെ. അപ്പൊ അത് ഒരു കണ്ണാടി ക്ലീൻ ചെയ്യുന്നത് പോലെയാണ് ഈ മഹാമന്ത്രം. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലുള്ള കാമ ക്രോധ ലോഭ മോഹ മത മത്സരം എത്രയോ ജന്മങ്ങൾ നമ്മൾ ചെയ്ത പാപക്കറകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്യാനാണ് ഈ ചേതോ ദർപ്പണ മാർജനം. ആ ക്ലീനിങ് ആണ്, അല്ലെങ്കിൽ ആ ഒരു ശുദ്ധീകരണമാണ് ഈ ഹരേ കൃഷ്ണ മന്ത്രം ചെയ്യുക. പിന്നെ ശ്രേയസ് കൈരവ ചന്ദ്രിക, ഒരുപാട് ശ്രേയസ് നല്ല കാര്യങ്ങൾ മാത്രമാണ് ഹരേ കൃഷ്ണ മന്ത്രം. നിങ്ങൾക്ക് ജപിക്കാൻ തുടങ്ങിയപ്പോഴേ ഒരുപാട് പേർക്ക് അല്ലെ ജീവിതത്തിൽ അനുഭവം ഉണ്ടാവും. ഒരുപാട് പേര് കൃഷ്ണാബോധത്തിൽ വന്നതിൽ ഭഗവാന്റെ അടുത്ത് വരുന്നത് ദുഃഖങ്ങൾ കാരണമാണ്, അല്ലെങ്കിൽ പൈസക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്താ പറയാ ശാന്തി മനസ്സമാധാനത്തിന് വേണ്ടി, അങ്ങനെ കുറെ കാരണങ്ങൾ കൊണ്ടാണ് ആൾക്കാർ ഭഗവാനിലേക്ക് വരുന്നത്, ജിജ്ഞാസു ജ്ഞാനി ആയിട്ടൊക്കെ. പക്ഷെ എല്ലാവർക്കും ഭഗവാൻ നമ്മളൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ അറിഞ്ഞ് ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടും. ഭഗവാന്റെ നാമം അത്രയും ശക്തിയാണ് അല്ലെ. നമ്മളത് ജപിക്കുമ്പോൾ നമുക്ക് ആ മനസ്സിലാകും. ആദ്യം നമ്മൾ 1 മാല 4 മാല 8 മാല 16 മാല എത്തുമ്പോഴേക്കും നമുക്ക് ആ ആനന്ദം കിട്ടും. കാരണം ആനന്ദാംബുധി വർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം, ഓരോ നിമിഷവും ആനന്ദം കിട്ടും ഈ നാമം ജപിച്ചാൽ. അതുകൊണ്ട് ഇതിൽ പറയുന്നു, ജനന മരണ പുനരാവർത്തന ബദ്ധ ജീവാഗ്നിയെ നശിപ്പിക്കുന്നതും വർഷങ്ങളായി ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയ സർവ്വ മാലിന്യങ്ങളെയും നിർമ്മാർജ്ജനം ചെയ്യുന്നതുമായ ശ്രീകൃഷ്ണ സങ്കീർത്തനം വിജയിക്കട്ടെ. ആശീർവാദ സുധാംശുവിനെ നിലാവ് പരത്തുകയാൽ സങ്കീർത്തന പ്രസ്ഥാനം സമസ്ത മാനവരാശിയുടെയും പരമവും ഹൃദവുമായ അനുഗ്രഹമാകുന്നു. അത് സർവ്വ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെയും ജീവനാകുന്നു. അത് അതീന്ദ്രിയ പരമാനന്ദ സാഗരത്തെ വർദ്ധിപ്പിക്കുന്നുവെന്ന് മാത്രമല്ല, ഏത് അമൃതമധുരമായ രസമാണോ ആസ്വദിക്കാൻ നാം ഉത്സുകരായിരിക്കുന്നത്, ആ പീയൂഷപാനം സങ്കീർത്തനം സാധ്യമാക്കി തീർക്കുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാവർക്കും, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും, ഒരു ഉറുമ്പിന് മുതൽ ബ്രഹ്മാവിന് വരെ സന്തോഷമാണ് വേണ്ടത് അല്ലെ. നമ്മളൊക്കെ ജീവിക്കുന്നതും കഷ്ടപ്പെടുന്നതും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാ? സന്തോഷമായി ജീവിക്കാൻ. ആനന്ദം, ആ ആനന്ദം ശരീരം കൊണ്ടോ പൈസ കൊണ്ടോ കിട്ടുന്നതല്ല, ഭഗവാന്റെ ആ ആത്മാവിൽ നിന്ന് വരുന്ന ആനന്ദം. അത് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ.
മാതാജി ചൊല്ലിക്കോളൂ. ഇന്ദിര മാതാജി. നാമകാരി ബഹുധാ നിജ സർവശക്തി തത്രാപിതാ നിയമിത സ്മരണേന കാല ഏതാദൃശീ തവ കൃപാ ഭഗവൻ മമാഭി ദുർദൈവമിദൃശമിഹാജനി നാനുരാഗഃ. അപ്പൊ ഇതിലത്തെ പറയുന്നത് നമ്മുടെ അവസ്ഥയെ പറയുന്നത്. നാംനാ മകാരി ബഹുധാ നിജ സർവശക്തി. ഭഗവാന് പല നാമങ്ങളുണ്ട്. കൃഷ്ണ, രാമ, ഗോവിന്ദ, ഗോപാല, ഒരുപാട് നാമമുണ്ട്. നിജ സർവശക്തി, പക്ഷെ ഭഗവാന്റെ എല്ലാ ശക്തികളും ആ നാമത്തിലുണ്ട്. എന്തുകൊണ്ടാ? കലികാലേ നാമരൂപേ കൃഷ്ണാവതാർ. കലിയുഗത്തിൽ നമ്മൾ ചോദിക്കും ഭഗവാൻ ഉണ്ടോ, ഭഗവാൻ എവിടെ? ഭഗവാന്റെ നാമത്തിലുണ്ട്. വിളിച്ചാലല്ലേ ഭഗവാൻ വരൂ. ഭഗവാന്റെ നാമം ജപിക്കണം. അപ്പം ഭഗവാന്റെ ശക്തി മുഴുവനും നമ്മൾ വിചാരിക്കാൻ പാടില്ല നാമം ഭഗവാനും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന്. ഇല്ല, ഭഗവാനും നാമം ഒന്നാണ്. തത്രാർപ്പിത നിയമിത സ്മരണേന കാല. ഈ നാമം ജപിക്കാൻ ഒരു റൂൾസ് റെഗുലേഷൻസ് ഇല്ല, ഒരു നിയമങ്ങളും ഇല്ല. ഏതാദൃശി തവ കൃപ ഭഗവൻ നമാമി. ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജപിക്കാൻ പറ്റൂ. പിന്നെ ദുർദൈവം ഈ ദൃശ്യം എന്ത് ചെയ്യാനാ, എനിക്ക് ഭാഗ്യമില്ല, എനിക്ക് ആ നാമത്തിനോട് രുചിയില്ല. ഇപ്പൊ നമ്മളൊക്കെ ചിലപ്പം നാമം ജപിക്കാൻ മടി കാണിക്കും, നമുക്ക് ആ രുചി കിട്ടാത്തത് കൊണ്ട്. അല്ലയോ എന്റെ പ്രിയ ഭഗവാനെ, ഭഗവത് ധാമത്താൽ മാത്രം ജീവസത്തുക്കൾക്ക് സർവ്വവിധ അനുഗ്രാഹശിസുകളും പ്രാപ്തമാകുന്നു. ആയതിനാൽ അങ്ങേക്ക് കൃഷ്ണനെന്നും ഗോവിന്ദനെന്നും അനേക സഹസ്രനാമങ്ങളുണ്ട്. ഈ അതീന്ദ്രിയ നാമങ്ങളിലൊക്കെ അങ്ങയുടെ സർവ്വ അതീന്ദ്രിയ ശക്തികളും അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. ഈ നാമജപങ്ങൾക്കൊന്നും അതികഠിനവും ദൃഢവുമായ യാതൊരു നിയമ നിബന്ധനകളും ഇല്ല. എന്റെ ഭഗവാനെ, കരുണാ സിന്ധുവാകയാൽ ദിവ്യ ഭഗവത് നാമജപത്താൽ അനായാസേന ഞങ്ങൾക്ക് അങ്ങയെ പ്രാപിക്കുവാൻ സാധ്യമാക്കി തീർത്തിരിക്കുന്നു. എന്നിരുന്നാലും അതിൽ ആകർഷണം തോന്നാത്ത വിധം നിർഭാഗ്യവാനാണ് ഞാൻ. ആ കഷ്ടം, ദുർദൈവം, എനിക്ക് അതിനോട് ടേസ്റ്റ് കിട്ടുന്നില്ല. ഭഗവാന്റെ നാമം ഇവിടെ ഉണ്ട്, ഭഗവാന്റെ പുസ്തകങ്ങൾ ഇവിടെ ഉണ്ട്, പക്ഷെ ഞാൻ വായിക്കുന്നില്ല. ഞാൻ സിനിമ കാണാനും സീരിയൽ കാണാനൊക്കെയാണ് എനിക്ക് ആസ്വാദനം. അത് ആ ഒരു അവസ്ഥ. ഇതാരാ പറയുന്നത്? സാക്ഷാൽ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവാണ് ഇങ്ങനെ പറയുന്നത്, അല്ലെ? നമ്മുടെ കാര്യോ? അപ്പൊ നമ്മൾ എന്ത് വേണം എന്ന് വെച്ചാൽ ഭഗവാന്റെ നാമത്തിനോട് ആകർഷണം നമുക്ക് തോന്നണം. അതിന് ഈ സത്സംഗം അല്ലെങ്കിൽ ഭക്തന്മാരുടെ സഹവാസം നമുക്ക് തീർച്ചയായും ആവശ്യമാണ്. ഒറ്റയ്ക്ക് ഭക്തി ചെയ്യാൻ ആർക്കും പറ്റില്ല. എപ്പോഴും നമുക്ക് ഭക്തജന സത്സംഗം വേണം. മാതാജി, ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകാണ്. തരോരഭി സഹിഷ്ണുനാ അമാനിന മാനദേന കീർത്തനീയ സദാ ഹരി. നദനം നജനം ന സുന്ദരീം കവിതാം വാം ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവദാർ ഭക്തിരഹൈതു ഗീതൈ. താങ്ക് യു മാതാജി. അപ്പം കഴിഞ്ഞ ശ്ലോകത്ത് പറയും തൃണാദപി സുനീജ. തൃണം എന്ന് പറഞ്ഞാൽ ഒരു പുല്ല്. അപ്പം നമ്മളൊരു പുല്ലിന്റെ മേലെ ചവിട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പുല്ലങ്ങ് മടങ്ങി നിൽക്കും. 100 പ്രാവശ്യം ചവിട്ടിയാലും 100 പ്രാവശ്യം മടങ്ങി നിൽക്കും, പിന്നീടും ഉയർന്നെഴുക്കും. എന്തെങ്കിലും ചെയ്യോ? പുല്ല് ഇല്ല. പിന്നെ തരോരപി സഹിഷ്ണ, ഒരു മരം. ഇപ്പം മാമ്പഴക്കാലായി, അല്ലെ? ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ കല്ലെറിഞ്ഞ് ആ മാവിൽ നിന്ന് മാങ്ങയൊക്കെ ഇങ്ങനെ എന്താ പറയാ താഴ്ത്തി വീഴ്ത്തും. പിന്നെ ആ സമയത്ത് ആ മരം എത്ര വേദന, അതും ആത്മാവാണല്ലേ, അത്ര വേദന സഹിക്കുന്നുണ്ടാവും. പക്ഷെ എന്ത് തന്നെ നമ്മൾ ചെയ്താലും, ഒരു കോടാലി എടുത്ത് വെട്ടിയാലും മരം കുനിഞ്ഞ് അതിന്റെ ഫലങ്ങൾ നമുക്ക് തരുക മാത്രമേ ചെയ്യൂ. മരം എന്താ പറയാ, നമുക്ക് തണല് തരും, ഒരിക്കലും പ്രതികരിക്കുന്നില്ല. അപ്പൊ അത് അത്രയും സഹിഷ്ണുത വേണമെന്നാ. അപ്പം ഈ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് രീതിയിൽ വരും. അതൊക്കെ കർമ്മബലം വരുന്നതാണ്. പക്ഷെ അതൊക്കെ സഹിച്ച് മുൻപോട്ട് പോകണം എന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാം സഹിച്ച്, ഒന്നിനും പ്രതികരിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ പ്രതികരിക്കും ആ സമയത്ത്, അല്ലെ? ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടുണ്ട്. ആരെങ്കിലും നമ്മളെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചാലും വിഷമിപ്പിച്ചാലും ഭഗവാൻ അറിയാം, നമ്മൾ പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്നാ ഭഗവാൻ പറയുന്നത്. ഒരു പുല്ലിനെ പോലെ എളിമയും
ഒരു മരത്തിന്റെ അത്ര സഹനശക്തിയും വേണം. പിന്നെ അമാനിനമാനതിനെ, എല്ലാവർക്കും നമ്മൾ ബഹുമാനം കൊടുക്കണം. ഞാൻ വലിയ ആളാണെന്ന് വിചാരിക്കാൻ പാടില്ല. ആരിൽ നിന്നും ബഹുമാനം പ്രതീക്ഷിക്കാതെ കീർത്തനീയ സദാഹരി, എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കണം. വീതിയിലെ തൃണത്തേക്കാൾ എളിയവനായി ചിന്തിച്ചുകൊണ്ട് വൃക്ഷത്തേക്കാൾ സഹനശക്തിയോടെ സർവ്വ മിഥ്യാവബോധവും വെടിഞ്ഞ് മറ്റുള്ളവർക്ക് എല്ലാ ആദരങ്ങളും സമർപ്പിക്കാൻ തയ്യാറായി വിനീതമായ മാനസികാവസ്ഥയോടെ ഒരാൾ ഭഗവാന്റെ തിരുനാമം ജപിക്കണം. പിന്നെ ഇതിൽ എന്താ പറയുന്നത്? നധനം നജനം, എനിക്ക് ധനം വേണ്ട, പൈസയൊന്നും വേണ്ട. നജനം, ഒരുപാട് സുഹൃത്തുക്കളും വേണമെന്നില്ല. ന സുന്ദരിയും കവിതാം, എനിക്ക് നല്ലൊരു സുന്ദരിയായ ഭാര്യയും വേണമെന്നില്ല. എനിക്ക് എന്താ വേണ്ടത്? അതായത് ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹം എനിക്കില്ല. മമ ജന്മനി ജന്മനീശ്വരെ, ജന്മജന്മാന്തരം അവതാർ ഭക്തിരഹിതുകിത്വേ, എനിക്ക് അങ്ങയുടെ ഭക്തി, മോക്ഷം വരെ വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ജന്മനി ജന്മനി എന്ന് പറഞ്ഞാൽ എന്താ? ഒരുപാട് ജന്മം എനിക്ക് ഉണ്ടായിക്കോട്ടെ. നമ്മള് പ്രാർത്ഥിക്കേണ്ടത് മോക്ഷം തരാനല്ല. മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് പോയി സേവ ചെയ്യാം. അതിനേക്കാള് വലുതാണ് ഭഗവാന്റെ ഭക്തിയുത സേവ ചെയ്യുക. എന്റെ കർമ്മഫലം എന്തോ ആയിക്കോട്ടെ, ഞാൻ അടുത്ത ജന്മം എന്തായിട്ട് ജനിച്ചോട്ടെ, പക്ഷെ കൃഷ്ണാവാദം സ്വീകരിച്ചവർക്ക് തീർച്ചയായും മനുഷ്യജന്മത്തിൽ കുറഞ്ഞൊരു ജന്മമില്ല. തീർച്ചയായും ഉയർന്നു പോവുക ചെയ്യും. ഈ ജന്മത്തിൽ ചിലപ്പോൾ മോക്ഷം കിട്ടിയെന്ന് വരാം. പക്ഷെ മഹാപ്രഭു പ്രാർത്ഥിക്കുന്നു, എനിക്കൊന്നും വേണ്ട, എനിക്ക് ജന്മാന്തരം അങ്ങയുടെ ഭക്തിയുത സേവ കിട്ടിയാൽ മാത്രം മതി. അല്ലയോ സർവശക്തനായ ഭഗവാനെ, എനിക്ക് ധനം സംഭരിക്കുന്നതിലോ സുന്ദരികളായ സ്ത്രീകളിലോ അനുയായികളിലോ യാതൊരു താല്പര്യവുമില്ല. ജന്മാന്തരങ്ങളിൽ അങ്ങയുടെ അഹൈതുകമായ ഭക്തിയുത സേവനം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഭഗവാന്റെ മുമ്പ് പോയ ഒരുപാട് ലിസ്റ്റ് ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ സേവ ചെയ്യാൻ പറ്റണേ, എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കാൻ പറ്റണം. പിന്നെ ഭഗവാനെ മറക്കാതെ ഭഗവാനെ എപ്പോഴും ഓർക്കാൻ പറ്റണം. ബാക്കി നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാനെ അറിയാം. കാരണം നമ്മളൊക്കെ ഭഗവാന്റെ മക്കളാണ്, ഭഗവാനെ അറിയാം. ഒരു കുട്ടി അമ്മയുടെ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, അമ്മ കൊടുക്കും. അപ്പൊ അതുപോലെ നമ്മളൊന്നും ചോദിച്ചു വാങ്ങേണ്ട ആവശ്യമില്ല. സുവർണപ്രഭ മാതാജിക്ക് അറിയോ സ്റ്റാൻഡ് ചെയ്യാൻ? ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ വേറെ ആർക്കാ അറിയാം ഈ ശ്ലോകം? തനൂജകിങ്കരം പതിതം മാം വിഷമേ ഭവാം ബുധൗ കൃപയാ തവ പാദ പങ്കജ സ്ഥിതധൂളി സദൃശ്യം വിചിന്തയാ. ഓക്കെ, അപ്പൊ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യട്ടെ. അപ്പൊ ഇതിലെന്താ പറയുന്ന വെച്ചാ, ഞാൻ പതിതാമ്മ വിഷമേ ഭവാമതോ, ഈ ജന്മമൃത്യു ജരാവ്യാധിയാവുന്ന ഈ സാഗരത്തിൽ ഞാൻ വീണുപോയി ഭഗവാനെ. കൃപയാ, കാരുണ്യം കൊണ്ട് തവ പാദ പങ്കജ സ്ഥിതധൂളി സദൃശം, അങ്ങയുടെ പാദത്തിൽ ഒരു പൊടിയായിട്ടെങ്കിലും ഒരു ധൂളിയായിട്ടെങ്കിലും ഞാൻ അവിടെ വന്ന് ശരണം പ്രാപിച്ചോട്ടെ എന്ന് അങ്ങനെ പറയണം. അല്ലയോ നന്ദസൂദന ശ്രീകൃഷ്ണ, അങ്ങയുടെ ശാശ്വത സേവകനായ ഞാൻ എങ്ങനെയോ ജനന മരണ ആവർത്തന ചക്രമാകുന്ന ഈ സാഗരത്തിൽ നിബന്ധിച്ചു. ആകയാൽ ദയവായി ഈ ഭയാനകമായ മൃത്യുസാഗരത്തിൽ നിന്ന് എന്നെ കരകയറ്റി അങ്ങയുടെ പാദാംബുജത്തിലെ ഒരു അണുവായി സ്വീകരിക്കണേ എന്ന് മഹാപ്രഭു പറയുകയാണ്. മാതാജി ഞാൻ വായിക്കണോ ആന്റി? മാതാജി ഒരു ശ്ലോകം കൂടെ ചൊല്ലട്ടെ, എന്നിട്ട് പ്രഭു വായിച്ചോ. നയനം ഗലദശ്രുധാരയാ വദനം ഗദ്ഗദരുദ്ധയാ ഗിരാ പുളകൈർനിശിതം വപൂക്കദാ തവ നാമ ഗ്രഹണേ ഭവിഷ്യതി. അപ്പൊ ഇതിലെന്താ പറയുന്നത്? നയനം കളദശ്രുതായ, എപ്പോഴാണ് എന്റെ കണ്ണ് അശ്രുക്കൾ കൊണ്ട് നിറയുക? എപ്പോഴാണ് നമ്മൾ എപ്പോഴും ജപിക്കുമ്പം, ഇനി ആദ്യമൊക്കെ നമ്മൾ ജപിക്കുമ്പം ഒരുപാട് വിഷമങ്ങളുള്ള ആൾക്കാർ, എല്ലാവർക്കും വിഷമങ്ങളുണ്ട്, ഓരോ രീതിയിലാണെന്ന് മാത്രം അല്ലെ കർമ്മഫലം കാരണം. അപ്പം നമ്മൾ ജപിക്കുമ്പം നമ്മൾ അറിയാണ്ട് കണ്ണ് നിറയും അല്ലെ, ഒരുപാട് കണ്ണുനീര് ഇങ്ങനെ പോകും. കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഒരു ആശ്വാസം ലഭിക്കും. അത് ആ ഭൗതികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ പുറത്തു വരുന്നതാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ഓർത്തിട്ടായിരിക്കും നമ്മൾ കരയുന്നത്. അല്ലെങ്കിൽ ഭഗവാൻ ഓരോ വിഷമങ്ങൾ ഓരോ കാരണം കൊണ്ട് ഓരോരുത്തർക്ക് അറിയാം. പക്ഷെ ഈ കരച്ചിൽ എന്ന് പറയുന്നത്, കരച്ചിൽ രണ്ട് തരത്തിലുണ്ട് അല്ലെ. ചിലപ്പോ ചൂട് കണ്ണുനീരുണ്ടാവും, തണുത്ത കണ്ണുനീരുണ്ടാവും, മധുരമുള്ള കണ്ണുനീരുണ്ടാവും, ഉപ്പ് കണ്ണുനീര്. ചിലപ്പോൾ നമ്മൾ വിഷമം കൊണ്ട് കരയും, ആനന്ദം കൊണ്ടും കരയും അല്ലെ. ഒരുപാട് സന്തോഷം വരുമ്പോൾ കരച്ചിൽ വരും. അപ്പം മഹാപ്രഭു പറയുന്ന, എപ്പോഴാണ് ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ എന്റെ കണ്ണിൽ നിന്ന് ആനന്ദാശ്രു വരിക? എപ്പോഴാണ് വദനം ഗദ്ഗദരു
എപ്പോഴാ എന്റെ ശബ്ദം ഇടറുക? പുളകൈ നിശ്ചിതം വപ്പുക്കന്ത, ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ എപ്പോഴാണ് എനിക്ക് രോമാഞ്ചം ഉണ്ടാവുക? ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. അല്ലയോ എന്റെ പ്രിയ ഭഗവാനെ, അങ്ങയുടെ ദിവ്യനാമം ജപിക്കുമ്പോൾ എപ്പോഴാണ് എന്റെ നേത്രങ്ങൾ നിരന്തരം പ്രേമാശ്രു പ്രവാഹത്താൽ അലങ്കരിക്കപ്പെടുന്നത്? എപ്പോഴാണ് എന്റെ കണ്ഠം ഇടറുന്നത്? അങ്ങയുടെ ദിവ്യനാമം ഉച്ചരിക്കുമ്പോൾ എന്റെ ശരീരം രോമാഞ്ച പുളിതമാകുന്നത് എപ്പോഴാണ്? ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭാവാവസ്ഥയിലാണ്. അനിൽ പ്രഭു അടുത്ത ശ്ലോകം ചൊല്ലിക്കും. യുഗായുധം നിമേഷേണ ചക്ഷുഷാ പ്രാവൃഷായിതം ശൂന്യായിതം ജഗത് സർവം ഗോവിന്ദ വിരഹേണ മേ. അപ്പൊ എന്താ പറയുന്നത്? യുഗായുധം നിമേഷന, ഭഗവാന്റെ ശൂന്യായുധം ജഗത് സർവം, ഭഗവാൻ ഇല്ലെങ്കിൽ ഈ ലോകം മൊത്തം ശൂന്യമാണ്. യുഗായുധം നിമേഷേന, ഒരു നിമിഷം, ഒരു 12 വർഷം ഒരു നിമിഷം പോലും 12 വർഷം പോലെ തോന്നുന്നു ഭഗവാൻ ഇല്ലെങ്കിൽ. അപ്പൊ ഭഗവാൻ ഇല്ലാണ്ടാണ് നമ്മള് ഭഗവാനിൽ നിന്ന് എന്താ പറയാ സെപ്പറേറ്റ് ആയിട്ടാണ് ഇപ്പൊ ജീവിക്കുന്നത് അല്ലെ. നമ്മളൊക്കെ ഭഗവാന്റെ ധാമിൽ ഉണ്ടായിരുന്നു, പക്ഷെ അവിടുന്ന് നമ്മൾ വീണുപോയി. അപ്പം മഹാപ്രഭു പ്രാർത്ഥിക്കുകയാണ്, അല്ലയോ ഗോവിന്ദ, അങ്ങയുമായുള്ള വേർപാടിൽ അനുനിമിഷവും എനിക്ക് ഓരോ യുഗമായിട്ടാണ് അനുഭവപ്പെടുന്നത്. എന്റെ നേത്രങ്ങളിൽ നിന്നും പെരുമഴ പോലെ കണ്ണുനീർ പ്രവഹിക്കുന്നത് എന്നും മാത്രമല്ല, അങ്ങയുടെ അഭാവം നിമിത്തം ഈ പ്രപഞ്ചം തന്നെ ശൂന്യമായി അനുഭവപ്പെടുന്നു. ഭഗവാൻ ഇല്ലെങ്കിൽ എല്ലാം ശൂന്യമാണ്. പ്രഭു ഹരേ കൃഷ്ണ. ലാസ്റ്റ് ശ്ലോകമാണ്. ഹരേ കൃഷ്ണ. വേറെ ആർക്കെങ്കിലും വായിക്കണോ? ആശ്ലിഷ്യവാ പാദരതാം പിനഷ്ടു മാം ആദർശനാൻ മഹതാം കരോതു വാ യഥാ തഥാ വാ വിതദാതു ലംബഢോ മത്പ്രാണനാഥസ്തു സ ഏവ നാ പരാ. അപ്പൊ എന്താ പറയുന്നത്? നമ്മള് ഭക്തി ചെയ്യുന്ന വെച്ചിട്ട് ഭഗവാൻ നമ്മളെ സ്വീകരിക്കണം എന്നില്ല അല്ലെ. ഭഗവാൻ ഇഷ്ടമാണ്. ഭഗവാന് പ്രഭുപാദർ പറയും, ഭഗവാൻ നിങ്ങളുടെ സെർവന്റ് അല്ല, സേവകനല്ല. ഭഗവാനെ എനിക്ക് അങ്ങനെ കാണണം, അല്ലെങ്കിൽ എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ ഭഗവാൻ വരില്ല. ശുദ്ധ ഭക്തന്മാർക്ക് അങ്ങനെയൊക്കെ പറയാം. പക്ഷെ നമ്മള് ദാസ്യഭാവത്തിലാണുള്ളത്. നമ്മുടെ ഭഗവാൻ ഇഷ്ടപ്പെടണം, ഭഗവാൻ എന്തായാലും സ്വീകരിക്കും. പക്ഷെ മഹാപ്രഭു പറയാണ്, ആശിഷ്ലവാപാതരതം വിനഷ്ടുവാം, ഭഗവാനെ വേണമെങ്കിൽ എന്നെ ആലിംഗനം ചെയ്യാം, അദർശനാമർമഹതാം കരോതുവ, അല്ലെങ്കിൽ എന്നെ വലിച്ചെറിയാം, റിജക്ട് ചെയ്യാം, എന്ത് തന്നെയായാലും അത് അങ്ങയുടെ ഇഷ്ടമാണ്. യഥാ തഥാവാ വിദാതുലംബടോ, അങ്ങേക്ക് ഇഷ്ടമുള്ളതുപോലെ അങ്ങേക്ക് ചെയ്യാം. മത് പ്രാണനാഥസ്തു സൈവേനാപര, എങ്കിൽ കൂടെ എന്നെ വലിച്ചെറിഞ്ഞാലും എന്നെ സ്വീകരിച്ചാലും എന്റെ ഭഗവാൻ അങ്ങ് മാത്രമാണ് ജന്മജന്മാന്തരം. കൃഷ്ണനെ അല്ലാതെ മറ്റാരെയും എന്റെ പ്രഭുവായി ഞാൻ അറിയുന്നില്ല. എത്ര ക്ഷുബ്ധമായി എന്നെ അദ്ദേഹം ആശ്ലേഷിച്ചാലും, എന്റെ മുന്നിൽ പ്രത്യക്ഷനാകാതെ എന്റെ ഹൃദയത്തെ ഛിന്ന ഭിന്നമാക്കിയാലും, എന്റെ മനസ്സിൽ ഭഗവാൻ അതേപടി യാതൊരു ചാഞ്ചല്യവും ഇല്ലാതെ അപ്പോഴും നിലനിൽക്കും. ഏതും ചെയ്യാൻ തക്ക സർവസ്വാതന്ത്ര്യനായ അദ്ദേഹം തന്നെയാണ് എന്റെ നിരുപാധികമായ നിത്യ ആരാധ്യ പുരുഷനും. അപ്പം ഭഗവാൻ കാരുണ്യം കാണിക്കും, പക്ഷെ പെട്ടെന്ന് ഉണ്ടാവില്ല. ചിലപ്പം ഒരുപാട് വിഷമിച്ചതിന് ശേഷമായിരിക്കും ഭഗവാൻ ഒരു നല്ല കാര്യം നമുക്ക് തരിക, നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം ഉണ്ടാവുക. പക്ഷെ അതിന് ഭഗവാൻ നമ്മളെ ടെസ്റ്റ് ചെയ്യും, ചിലപ്പോൾ അല്ലെ, പരീക്ഷിച്ച് നോക്കും. ഒരുപാട് നല്ല ശുദ്ധ ഭക്തന്മാരെയൊക്കെ ഭഗവാൻ ഇങ്ങനെ പരീക്ഷിക്കും. അപ്പൊ ആ പരീക്ഷയ്ക്ക് നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ ഒരിക്കലും പതറിപ്പോകാൻ പാടില്ല, ഒരിക്കലും നാമജപം വിടാൻ പാടില്ല. ഭഗവാനിലുള്ള ആ അചഞ്ചലമായ വിശ്വാസം നമുക്ക് ഉണ്ടാകണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം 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 ഹരേ ഹരേ. അപ്പൊ ഈ ശിഷ്ടാഷ്ടകം പ്രഭുപാദർ പറയുന്നത് എല്ലാ ദിവസവും രാവിലെ നമ്മള് മംഗളാരതിയൊക്കെ കഴിഞ്ഞ് തുളസിയാരതി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ എല്ലാ ദിവസവും ചൊല്ലണം എന്ന് പറയും. കാരണം ഒരുപാട് ഭക്തന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, സീനിയേഴ്സ് ആയ ഭക്തന്മാരെ ജപിക്കുമ്പോൾ ഓരോ റൗണ്ട് കഴിഞ്ഞാലും ശിഷ്ടാഷ്ടകത്തിന്റെ ഒരു ശ്ലോകം അവർ ചൊല്ലും, അല്ലെങ്കിൽ അവരതിങ്ങനെ ഓർക്കും ഈ രീതിയിലാണ് ഭഗവാന്റെ നാമം ജപിക്കേണ്ടതെന്ന്. കാരണം ചൈതന്യ മഹാപ്രഭു ഒരു പുസ്തകങ്ങളും നമുക്ക് തന്നിട്ടില്ല. ചൈതന്യ മഹാപ്രഭു പറഞ്ഞ എന്താ, യാരേക്ക് താരേക്ക് ഹേ കൃഷ്ണ ഉപദേശം, ആരെ കണ്ടാലും ഭഗവാൻ കൃഷ്ണന്റെ ഉപദേശം പറയണം. ഭഗവാൻ കൃഷ്ണന്റെ ഉപദേശം എന്താ? ഭഗവത്ഗീത. ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങൾ ഭഗവാൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു വേറെ പുസ്തകങ്ങളൊന്നും നമുക്ക് തന്നില്ല, ആകെ തന്നത് ഈ 8 ശ്ലോകങ്ങൾ. അപ്പൊ ഇതെല്ലാവരും മനഃപ്പാഠമാക്കുന്നത് നല്ലതാണ്. ഇതിന്റെ അർത്ഥം മനസ്സിലാക്കണം.
ഇത് ബംഗാളിയിലാണ്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ജീവിതത്തിൽ എന്താ പറയാ ഓർമ്മ വരും. പിന്നെ ആ മൂന്നാമത്തെ ശ്ലോകം, അതായത് തൃണാതപി സുനീശേന തരോരപി സഹിഷ്ണുന അമാനിനാമാനദേന കീർത്തനീയ സദാ ഹരി. മഹാപ്രഭു പറഞ്ഞ ആ ഒരു വാക്ക്, അതായത് തൃണത്തിനേക്കാളി. അപ്പം ആരും നമ്മളെ എങ്ങനെ ഉപദ്രവിക്കാൻ വന്നാലും ഭക്തരായോ ഒരുപാട് ശത്രുക്കൾ ഉണ്ടാവും. ഭക്തരായി എന്ന് വെച്ച് ശത്രുക്കള് കുറവൊന്നും ഉണ്ടാവില്ല. ഒരുപാട് ആൾക്കാര് ഭൗതികമായിട്ട് സുഹൃത്തുക്കളൊക്കെ വിട്ടുപോകും. അവസാനം ഭക്തന്മാര് മാത്രമേ കൂടെ ഉണ്ടാവും. എല്ലാവരും സ്വന്തം ബന്ധുക്കളും വരെ നമ്മളെങ്ങനെ ഒരു എന്താ പറയാ ഒരു വിചിത്ര ജീവിയായിട്ട് കാണാൻ തുടങ്ങും. ഇതെന്താ എപ്പോഴും നാമം ജപിക്കുന്നത്, എന്താ ഭക്തി തലക്ക് പിടിച്ചോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കളിയാക്കും. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അവർക്കൊന്നും സമയമായില്ല. നമുക്ക് എന്തോ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നു. നമ്മൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോവുക. അവരുടെ മുമ്പിലൊന്നും നമ്മൾ ഭക്തി പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് സീക്രട്ട് ആയിട്ട് വെക്കുക. ഭക്തന്മാരുമായിട്ട് സത്സംഗത്തിലെ ആവുക. അപ്പം ഒരുപാട് ശത്രുക്കൾ ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് ഒരുപാട് വിഷമങ്ങളും ഉണ്ടാവും. ഒരു ഭക്തന്, ഭക്തപ്രഹ്ലാദന്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം അല്ലെ. കർമ്മബല അല്ല ഭക്തപ്രഹ്ലാദന് വരുന്നത്, നിത്യസിദ്ധനാണ് ഭക്തപ്രഹ്ലാദ്. ഭഗവാൻ കാണിച്ചു തരികയാണ് ഉദാഹരണത്തിലൂടെ എന്റെ ഭക്തന്മാർ എങ്ങനെയാണെന്ന്. എത്ര വിഷമമായ സിറ്റുവേഷനിലും ഭക്തപ്രഹ്ലാദ് ഒരിക്കലും നാമജപം വിട്ടില്ല. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്ത് വിഷമങ്ങൾ ഉണ്ടെങ്കിലും ഒരിക്കലും നാമജപം വിടാണ്ടിരിക്കുക. എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തീർച്ചയായും കാരുണ്യം കാണിക്കും, തീർച്ചയായും. അപ്പം ഈ ശ്ലോകങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ചൈതന്യ മഹാപ്രഭുവിനെ എല്ലാവരും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പം ആദ്യവും അവസാനം ഒരു മാല തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. ഒരു മാല കഴിഞ്ഞതിന് ശേഷം 108 കഴിഞ്ഞതിന് ശേഷം പഞ്ചതത്വ മന്ത്രം ജപിച്ചതിന് ശേഷം അടുത്ത മാല ജപിക്കുക. അങ്ങനെ ഓരോ മാല കഴിയുമ്പോഴും ഒരു പഞ്ചതത്വ മന്ത്രം ജപിക്കണം. ചില പേര് തുടങ്ങുന്നതിന് മുമ്പും അവസാനവും ജപിക്കും. ഇപ്പൊ 2 മന്ത്രം ജപിക്കും. എങ്ങനെയാണോ ചില ദിവസം നമുക്ക് ജപിക്കാൻ ഒരു മൂഡ് ഉണ്ടാവില്ല. ആ സമയത്ത് ചില ഭക്തന്മാര് 108 പ്രാവശ്യം പഞ്ചതത്വ മന്ത്രം ജപിക്കും മാലയിൽ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. കാരണം കൃഷ്ണപ്രേമം തരാൻ കൃഷ്ണന് പറ്റില്ല, ചൈതന്യ മഹാപ്രഭുവിന് മാത്രമേ പറ്റൂ. കാരണം രാധാറാണിയുടെ ഭാവത്തിൽ വന്നതുകൊണ്ട്. കലിയുഗ അവതാരമാണ് അല്ലെ, കലിയുഗ അവതാരം. അപ്പം 18-ന് ഗൗരവ പൂർണിമ. അപ്പൊ എല്ലാവരും ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായും ഭഗവാന്റെ കാരുണ്യം തീർച്ചയായും കിട്ടും. കാരണം കലിയുഗത്തിലെ ഭദ്രരായ ജീവാത്മാക്കളെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് മഹാപ്രഭു വന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. കുറച്ചധികം സമയം എടുത്തു. അപ്പൊ ഇന്ന് ആരൊക്കെയാണ് പ്രസന്റേഷൻ? 3-ാം അധ്യായത്തിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ ആയിരിക്കും. പിന്നെ ഒരു 4-ാം അധ്യായത്തിൽ തുടങ്ങാം. 3-ാം അധ്യായം ഞാനൊരു സംശയം ചോദിക്കട്ടെ. പ്രഭു. ഗുരുവാശ്രയ എന്നുള്ളത് അപ്രൂവ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഗുരുവാശ്രയ ദീക്ഷ. അപ്പൊ അത് അതിന്റെ ഡിഫറെന്റ് സ്റ്റെപ്സ് ഉണ്ടാവും. അങ്ങനെ പല സ്റ്റെപ്പുകളുണ്ട്. പ്രഭു എവിടുന്നാ എടുക്കുന്നത്? മാംഗ്ലൂര്. മംഗലാപുരത്ത്. ആ ഫോം അയച്ചു തന്നിട്ടുണ്ടല്ലേ? അത് ഫില്ല് ചെയ്തിട്ട് അയച്ചോ? അയച്ചു. അങ്ങനെ അപ്രൂവ് ആയിട്ട് വന്നു മെസ്സേജ് വന്നേ. അപ്രൂവ് ആയി എന്ന് പറഞ്ഞിട്ട് 16 മാല ജപിക്കുന്നുണ്ട്, 4 യമനങ്ങളും പാലിക്കുന്നുണ്ടല്ലേ? ഗുരു ആശ്രയിട്ട് എടുക്കാൻ ഒന്നുമില്ല. പ്രഭു ഇപ്പൊ ആ ഫോം ഫില്ല് ചെയ്ത് അയച്ചല്ലോ. അപ്പൊ ഇനി ജയപ്രതാക സ്വാമി ഗുരുമഹാരാജിന്റെ ഓഫീസിൽ നിന്നും നമുക്ക് ഒരു ലെറ്റർ ഇത് വരും, മെസ്സേജ് വരും, ഏത് ദിവസമാണ് ആ ഫംഗ്ഷൻ എന്നുള്ളത്. അപ്പൊ ഓൺലൈനിലായിരിക്കും ഉണ്ടാവുക. അപ്പം ആ ദിവസം നമ്മൾ അനൗൺസ് ചെയ്യും. ആ ദിവസം പ്രഭു വരുക, എന്നിട്ട് വീഡിയോ ഓൺ ചെയ്തിട്ട് പിന്നെ ഗുരുമഹാരാജ് വന്ന് അനുഗ്രഹിക്കും. ഗുരുമഹാരാജ് നമുക്ക് ആശ്രയം എടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗുരുമഹാരാജിന്റെ പാദത്തിലേക്ക് എത്തി എന്നർത്ഥം. പാദത്തിൽ എത്താൻ വേണ്ടി, ദീക്ഷ എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്ന്. അപ്പം ഷെൽട്ടർ, അതായത് ആശ്രയം എടുത്തു കഴിഞ്ഞാൽ 6 മാസം അല്ലെ 1 വർഷം കഴിഞ്ഞിട്ടാകുമ്പോൾ ദീക്ഷ എടുക്കാൻ പറ്റും. അപ്പം ആ സമയത്താണ് പേരൊക്കെ മാറ്റി തരുക. അതായത് സ്പിരിച്വൽ പേര് തരും. ഇപ്പോൾ നമുക്കുള്ളത് കർമ്മിയായിട്ടുള്ള പേരാണ്. അത് കഴിഞ്ഞിട്ട് ഒരു പുനർജന്മം പോലെയാണ്. ആ സമയത്ത് കുറച്ച് ഫങ്ഷൻസ് ഒക്കെ ഉണ്ടാവും. അത് പക്ഷെ നേരിട്ട് മായാപൂരിലോ വൃന്ദാവനത്തിലോ പോയിട്ട് എടുക്കേണ്ടി വരും പ്രഭു. എനിക്ക് തോന്നുന്നു അടുത്ത കാർത്തിക് മാസം മറ്റാണ് പ്രഭു പ്ലാൻ ചെയ്യുന്നത്. നേരിട്ട് പോയി എടുക്കുന്നതാണ് നല്ലത്. ഇപ്പം പ്രഭു ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഫോം ഫില്ല് ചെയ്ത് അയച്ചല്ലോ. ഇനി നാമനിഷ്ഠ പ്രഭു അവിടുത്തെ മംഗലാപുരത്തെ ഓഫീസിൽ നിന്ന് പ്രഭുവിന് മെയിൽ വരും, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് വന്നു അപ്രൂവ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അല്ല, അതല്ല, ഏത് ദിവസമാണ് ഫംഗ്ഷൻ എന്നുള്ളത് മെയിൽ വരും. ഓക്കെ, അപ്പൊ ആ മെയിൽ വന്നു കഴിഞ്ഞിട്ടാകുമ്പോ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഈ ശ്ലോകങ്ങള് അയച്ചു തരാമോ? ഞാൻ മലയാളത്തിലുള്ളത് അയച്ചു തരാം. വാട്സ്ആപ്പ് ഗ്രൂപ്പിലില്ലേ ലെവൽ 3-ല്? അതിലേക്ക് അയച്ചു തരാം.
ഹരേ കൃഷ്ണ. ഈ ശിക്ഷാഷ്ടകം ബംഗാളി സംസ്കൃതത്തിലല്ലേ? ബംഗാളിയിലല്ലോ? ബംഗാളിയിൽ വേറെ ഉണ്ടോ വേർഷൻ? ഇത് കംപ്ലീറ്റ് ഫുൾ സംസ്കൃതമാണോ പ്രഭു? അതെ, ഫുള്ള് സംസ്കൃതമാണല്ലോ. ഞാൻ നോക്കിയിട്ട് അങ്ങനെ എനിക്ക് തോന്നിയത്. ഓക്കെ, എനിക്കൊരു ഡൗട്ടായി, ഇത് ഫുള്ള് സംസ്കൃതമാണോ കുറച്ച് ബംഗാളി ഉണ്ടോ എന്നൊരു സംശയം. ബംഗാളി ഞാൻ ഒന്നുകൂടി ശ്രദ്ധിച്ച് നോക്കിയപ്പോ സംസ്കൃതം തന്നെയാ ഫുള്ള് സംസ്കൃതമാണ് അല്ലെ? എന്നാ കുഴപ്പമില്ല. ബാക്കി വൈഷ്ണവ ഗീതങ്ങളാണ് തോന്നുന്നു എല്ലാം ബംഗാളിയിൽ അല്ലെ? വൈഷ്ണവ പാട്ടുകൾ, ഗുരു അഷ്ടകം അങ്ങനെ കുറെയൊക്കെ ബംഗാളി തന്നെയാണ്. അതെല്ലാം ബംഗാളിയിലാണ്. അപ്പം ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് ഈസി ആയി, എല്ലാവർക്കും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, ഞാൻ മലയാളത്തിലുള്ളത് അയച്ചു തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആ മാതാജി ചൈതന്യ മഹാപ്രഭുവിന്റെ ആനന്ദലീല അതുകൂടെ ഒന്ന് വേർഡ്സ് ഇടുമോ മാതാജി വായിക്കെങ്കിൽ? അന്നൊരിക്കൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ, ആനന്ദലീലാമയ വിഗ്രഹായ. ഓക്കെ, ഒരിക്കലും കൂടെ ഇടാം കേട്ടോ. ഡിലീറ്റ് ആയി പോയി, സോറി. കുഴപ്പമില്ല, ഞാൻ അയച്ചുതരാം. അടുത്ത ആഴ്ച ക്ലാസ് ഉണ്ടോന്നൊരു സംശയമാണ്. കാരണം അടുത്ത ആഴ്ച 19-നും 20-നും വൃന്ദാവൻ യാത്ര പോവാണ് മംഗലാപുരത്തിലെ ഡിവോട്ടീസ് ഒക്കെ. പിന്നെ ഒരുപാട് വേറെയും അമ്മിണി മാതാജിയും പോകുന്നുണ്ട്, കുറെ ഡിവോട്ടീസ് പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് 19, 20-നും ക്ലാസ് ഉണ്ടാവില്ല. മോസ്റ്റ്ലി നമ്മള് വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയിക്കാം നിങ്ങളെ. 26-ന് 27-ന് ഉണ്ടാവും കേട്ടോ. ആരെങ്കിലും പോകുന്നുണ്ടോ ഇവിടുന്ന്, ഈ ഗ്രൂപ്പിൽ നിന്ന് വൃന്ദാവനം പോകുന്നുണ്ടോ? ഇല്ല. ഓക്കെ, വേറൊരു ടൈം ഗ്രൂപ്പിലില്ല തോന്നുന്നു. പിന്നെ ഒരിക്കലും പോവാം നമുക്ക് എല്ലാവർക്കും. അതെ, എല്ലാവർക്കും വേറൊരു സമയം വേറെ സമയമാണ് പോണെന്നുണ്ട്. പക്ഷെ നമ്മൾ ഓരോ സ്ഥലത്തല്ലേ, നമ്മൾ ബോംബെ നിന്നാണ്, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അതെ, പിന്നെ കൊറോണയുടെ ഇഷ്യൂ ഒക്കെ ഒന്ന് ജസ്റ്റ് ഇതായി വരുന്നേയുള്ളൂ. കുട്ടികൾക്ക് പരീക്ഷയൊക്കെ ഉണ്ട്. ഓക്കെ, എല്ലാം കഴിഞ്ഞ് എന്തായാലും മംഗലാപുരത്തിന് പിന്നെയും ഇനിയും പോകും. എല്ലാ വർഷവും നമുക്ക് പോവാം, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ശരി, ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പം ഇനി ആരാണ് 3-ാം അധ്യായം? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡൗട്ട് ഒന്നും ഇല്ലല്ലോ അപ്പൊ എല്ലാവർക്കും? 3-ാം അധ്യായത്തിലെ പ്രസന്റേഷൻ ആരാണ് മാതാജി? ഇന്ദു മാതാജി. മാതാജി വായിച്ചോളൂ. 4-ാം അധ്യായത്തിലെ ആൾക്കാർ അവർക്ക് റെഡിയായി നിന്നോ. പിന്നെ മാതാജി വായിച്ചോ, ഇന്ദു മാതാജി. ഭഗവത്ഗീത 3:10